നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ട്രിവാൻഡ്രബിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ പതിവായി ഔട്ടർ റിംഗ് റോഡ്, അതുപോലെ വിഴിഞ്ഞം തുറമുഖം ഇവയുടെ നിർമ്മാണ പുരോഗതികളെക്കുറിച്ച് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്ന ഒരു അപ്ഡേറ്റ് ആണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ നേരത്തെ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് വരുന്നതിനോടൊപ്പം തന്നെ ഏതാണ്ട് 60,000 കോടി രൂപയുടെ ഒരു ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ പദ്ധതി എന്നൊരു പ്രഖ്യാപനം കൂടി ഉണ്ടായിരുന്നു. ഈ റോഡ് കടന്നു പോകുന്നതിന് ചുറ്റുമായി ഒരു വ്യാവസായിക ഇടനാഴി രൂപം കൊള്ളും, അതിനായി കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരും എന്നൊക്കെയായിരുന്നു നമുക്ക് ലഭിച്ചിരുന്ന വാർത്തകൾ. അതിനോട് ചേർന്നാണ് ഇപ്പോൾ വന്ന വാർത്ത വന്നിരിക്കുന്നത്. അതായത് ഒരു ടൗൺഷിപ്പ് പദ്ധതി തുടക്കമെന്നുള്ള നിലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായി വിഴിഞ്ഞത്ത് വരും, അതിനുള്ള പദ്ധതികളാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വന്ന ഒരു വാർത്ത. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊന്ന് നോക്കാം. ഇപ്പോൾ പറയുന്നത് ആദ്യ ടൗൺഷിപ്പ് വരുന്നത് വിഴിഞ്ഞത്തായിരിക്കും, പിന്നീട് വരുന്നത് കോവളം, കാട്ടാക്കട, വെമ്പായം, പുല്ലമ്പാറ, കിളിമാനൂർ എന്നീ പ്രദേശങ്ങളിലായിരിക്കും അടുത്തൊരു ടൗൺഷിപ്പിന് പദ്ധതി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും വ്യവസായ പാർക്കുകൾ, വിജ്ഞാന കേന്ദ്രങ്ങൾ, അമ്യൂസ്മെൻറ്റ് സെൻറ്റർ എന്നിവയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വരുന്നത് ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് 2, അതായത് CRDP-II, അതിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഈ പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഈ 5 കിലോമീറ്റർ ചുറ്റളവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് തുടക്കമെന്നുള്ള നിലയിൽ വിഴിഞ്ഞത്ത് ടൗൺഷിപ്പിനുള്ള പരിപാടികളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ അതിൽ നിക്ഷേപിക്കാനായിട്ട് ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക് AIIB, അതുപോലെ കാനറ ബാങ്ക് ഇവർ രണ്ടുപേരും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ വാർത്തയിൽ പറയുന്നുണ്ട്. ഇതിൽ ഈ സ്ഥലമേറ്റെടുക്കൽ ആണല്ലോ ഒരു പ്രധാനപ്പെട്ട കടമ്പ. അപ്പോൾ അതിലത് ലാൻഡ് പൂളിംഗ് സംവിധാനം വഴിയാണ് ഈ സ്ഥലം ഏറ്റെടുക്കുന്നത് എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് മിനിമം മൂല്യവർധന ഉറപ്പാക്കിയാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. താല്പര്യമുള്ള, അതായത് ഭൂമി വിട്ടു നൽകുവാൻ താല്പര്യമുള്ളവരിൽ നിന്ന് മാത്രമാണ് ഏറ്റെടുക്കുന്നത്. ആദ്യഘട്ടമായി 2015 ഹെക്ടർ ഭൂമി ഈ ടൗൺഷിപ്പിനായി ഏറ്റെടുക്കും. അവിടെ താമസിക്കുന്നവരെ ഒഴിപ്പിക്കുന്നില്ല. ഭൂമിയുടെ പകുതി ടൗൺഷിപ്പ് നിലവിൽ വന്ന ശേഷം ഈ ഉടമകൾക്ക് തിരിച്ചു നൽകും. അപ്പോൾ ഭൂമിയുടെ വില കൂടും, അത് ഉടമയ്ക്ക് നേട്ടമാണ്. വീടുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കും എന്നുള്ള രീതിയിലാണ് ഈ ലാൻഡ് പൂളിംഗ് സംവിധാനത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി അറിയാവുന്നവർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സ്വാഭാവികമായും വാർത്തകൾ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നിരവധി സംശയങ്ങളും നിരവധി ചോദ്യങ്ങളുമാണ് നമുക്ക് വീഡിയോയിൽ ലഭിക്കാറുള്ളത്. പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം നൽകുവാനുള്ള അറിവ് ഉണ്ടാകണമെന്നില്ല, അറിയാവുന്നുള്ളവയ്ക്കെല്ലാം മറുപടി നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഈ കമൻറ്റുകൾക്ക് മറുപടി നൽകിയാൽ അത് മറ്റുള്ളവർ കൂടി പ്രയോജനപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ലാൻഡ് പൂളിംഗ് സംവിധാനത്തിൽ വഴി എങ്ങനെയാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത്, അതിൻ്റെ പൊതുവെയുള്ള രീതി എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൂടി നിങ്ങളുടെ കമൻറ്റ് കൂടി പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇപ്പം അതുപോലെ ടൂറിസത്തിന് വൻ നേട്ടമാണ്. ഈ തുറമുഖത്ത് ഈ ആഡംബര കപ്പൽ വന്ന് കഴിയുമ്പോഴേക്കും സഞ്ചാരികൾ ധാരാളം വരും. അവർക്ക് ചുറ്റിക്കറങ്ങുവാനുള്ള സംവിധാനങ്ങൾ, അത് നാട്ടുകാർക്ക് ഒരുപാട് പ്രയോജനപ്പെടും. അവർക്ക് ഗൈഡുകളായും അതുപോലെ തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള സാധ്യത, ഈ റെസ്റ്റോറൻറ്റുകൾ, സ്റ്റാർ ഹോട്ടൽ ഇവയൊക്കെ ടൗൺഷിപ്പിൽ വേണം. ഈ സംഭവങ്ങൾക്കെല്ലാം കൂടി ഭൂമി ഏറ്റെടുക്കുവാനായി സർക്കാർ ഏതാണ്ട് 1,000 കോടി ഈ കിഫ്ബി വഴി എടുക്കാമെന്നുള്ള ഒരു അനുവാദം ഈ കഴിഞ്ഞ കാലത്ത് നൽകിയിരുന്നു. പിന്നെ ഇതിനോടൊപ്പം നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ട്രിവാൻഡ്രം ഡെവലപ്മെൻറ്റ് അതോറിറ്റി ട്രിഡ, അവരും ഈ ഒരു വ്യവസായ ഇടനാഴിയിൽ നഗരപരിധിയിൽ വരുന്ന പഞ്ചായത്തുകളിൽ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുവാനുള്ള പദ്ധതിയെക്കുറിച്ച് അവർ പഠനം തുടങ്ങിയിട്ടുണ്ട്. 1 വർഷത്തിനുള്ളിൽ തന്നെ അവരത് പഠനം പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിക്കും. അതായത് വെങ്ങാനൂർ, കല്ലൂർ പഞ്ചായത്തുകളിലൊക്കെ ഈ ബഡ്ജറ്റ് ഹോം എന്ന ചിലവ് കുറഞ്ഞ രീതിയിലുള്ള സംവിധാനം, അതിനെക്കുറിച്ചൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വാർത്തകളിൽ വരുന്നത്. ഈ വരുന്ന 1 വർഷത്തിനുള്ളിൽ തന്നെ ഇതിനെക്കുറിച്ച് പഠിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ വാർത്തയിൽ പറയുന്നത് ഈ ടൗൺഷിപ്പ് വരുമ്പോഴേക്കും പ്രധാനമായിട്ടും ഈ ക്രെയിൻ സർവീസ് സെൻ്ററുകൾ, കണ്ടെയ്നർ സ്റ്റോറേജുകൾ, റെഫ്രിജറേഷൻ കേന്ദ്രങ്ങൾ, ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ, ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ, ഇത്രയും സംഭവങ്ങളാണ് മെയിനായിട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു തുറമുഖം വരുമ്പോൾ ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള തൊഴിലവസരങ്ങൾ കൂടി ഉണ്ടാകും. അപ്പോൾ ഈ വരുന്ന നാളുകളിൽ തന്നെ ഔട്ടർ റിംഗ് റോഡിൻ്റെ പുതിയ പ്രോജക്റ്റിൻ്റെ അപ്ഡേറ്റുകളും അതുപോലെ പുതുതായി വരുന്ന സംരംഭങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിരന്തരമായ വാർത്തകൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കിട്ടുന്ന മുറയ്ക്കെല്ലാം അത് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അതുപോലെ ഇതിൻ്റെ പഠനങ്ങളും മറ്റുമൊക്കെ നാട്ടുകാർ കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ വരട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.